അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാന്മാർ പഠിപ്പിച്ച ഒരു മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഖാല ബഅലുൽ ഹുക്കമാ, ഹുക്കമാക്കുന്ന ചിലർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് മഹാന്മാർ അവർക്കുള്ള കിതാബുകൾ രേഖപ്പെടുത്തുന്നത് കാണാം. ഒരു മൂന്ന് കാര്യങ്ങൾ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മൂന്ന് കാര്യം നീ ചെയ്യരുത്. വളരെ ചിന്തനീയമായ ഒരു വാക്കാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. എന്താണ് ഇല്ലഉഫത്ത് അൻ സലാസത്തിൻ ഫഅലൈക ബിസലാസ്? ഒരു മൂന്ന് കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും നീ ചെയ്യരുത്. എന്താണ് ഇല്ലഉഫത്ത് അനിൽ ഖൈരി ഫംസിക് അനി ഷർറി? നിനക്ക് നല്ലത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, നല്ല പ്രവർത്തനമായി അതിൻ്റെ പിന്നാലെ പോവാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ല എന്നെങ്കിൽ നീ ഒരിക്കലും ചീത്ത ചെയ്യാൻ പോകരുതേ. വല്ലാത്ത ചിന്തനീയമായ വാക്കാണ്. നിനക്ക് നന്മ ചെയ്യാൻ, നല്ലത് ചെയ്യാൻ, ആൾക്കാർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ നിന്റെ ഇബാദത്തുമായി നല്ല കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും പോലും ഷർറ് തെറ്റായ കാര്യത്തിലേക്ക് നീ പോകരുതേ. അത് വല്ലാത്ത അപകടം പിടിച്ച കാര്യമാണ്. നല്ലത് ചെയ്തിട്ടില്ലെങ്കിലും വേണ്ട, ഒരിക്കലും ചീത്ത ചെയ്യാൻ പോകരുതേ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. കാരണം അള്ളാഹുവിൻ്റെ ആ കോപം, അള്ളാഹുവിൻ്റെ ആ ദേഷ്യം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു നന്മയും നിന്റെ ജീവിതത്തിലില്ല. ആ സമയത്താണ് നീ ദോഷം ചെയ്യുന്നത്, കുറ്റം ചെയ്യുന്നത്. ആ സമയത്ത് നിന്നെ അള്ളാഹു ദേഷ്യപ്പെടും. അതുകൊണ്ട് നീ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, നല്ലത് ചെയ്യാൻ നിന്നെക്കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലും പോലും ചീത്ത ചെയ്യാൻ നീ പോകരുതേ. ഇതിൻ്റെ അർത്ഥം നല്ല ചെയ്യുന്നവർ ചീത്ത ചെയ്യാം എന്നല്ല, അത് മഹാന്മാരുടെ ഓരോരോ വാക്കിൻ്റെ ആ കടുപ്പമാണ്. വല്ലാത്ത ചിന്തനീയമായ വാക്കാണ്. നിനക്ക് നല്ലത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലും പോലും നീ ചീത്ത ചെയ്യരുതേ എന്ന്. രണ്ടാമത്തൊരു വാക്ക് വൈകും തല തസ്തീഉ അൻഫംസിക് അൻഹുറക്ക. നാമെപ്പോഴും പറയുന്ന ഒരു വാക്കാണ്. മനുഷ്യന്മാരിലേക്ക് നിനക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും പോലും മനുഷ്യന്മാർക്ക് നീ ഉപദ്രവം ചെയ്യരുതേ. വല്ലാത്തൊരു വാക്കാണ്. നമ്മളെ സ്വഭാവം അതാണ്. അതാണ് നാം ഒരാൾക്കും ഉപകാരം ചെയ്യുന്നില്ല, അതേ സമയത്തോ അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ നാം വളരെ സജീവമാണ്. ആരെങ്കിലും ഒരാൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ മടക്കണം എന്നുള്ള ആ ചിന്തയിലാണ് നാം പോകുന്നത്. അതൊരിക്കലും നാം ചെയ്യരുത്. നമ്മളെ കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ സഹായിക്കുന്നവൻ സഹിക്കട്ടെ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ സഹായിച്ചു കൊണ്ടിരിക്കട്ടെ. നാം എന്തിനാണ് അതിൽ ഇടപെടുന്നത്? പലപ്പോഴും പല ആൾക്കാർക്കുള്ള സ്വഭാവമാണ്. ഏതെങ്കിലും ഒരു പൊതു പ്രവർത്തനം, പൊതുസേവനം ചെയ്യുന്ന ആൾക്കാർക്ക് സഹായിക്കുന്ന ആളെ ഇങ്ങനെ തിളങ്ങി വരുമ്പോൾ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിലുള്ളിൽ വല്ലാത്ത ദേഷ്യം വരികയാണ്. അവനെങ്ങനെങ്കിലും ഒതുക്കണമെന്നും പറഞ്ഞിട്ട് അവനിലുള്ള എന്തെങ്കിലും കുറ്റങ്ങളെ തേടിക്കൊണ്ട് ആ പ്രവർത്തനങ്ങളൊന്നും എല്ലാത്തിനും നിർത്തിക്കളയാനുള്ള ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. വല്ലാത്തൊരു ദുഷിച്ച സ്വഭാവമാണ്. നീ ഏതായാലും നന്മ ചെയ്യുന്നില്ല, നീ ഏതായാലും നിന്നെക്കൊണ്ട് ഏതായാലും മനുഷ്യന്മാർക്ക് ഉപകാരമില്ല. പിന്നെ എന്താ, ഉപകാരമുള്ളവൻ അവൻ പ്രവർത്തിക്കട്ടെ, അതിനൊരിക്കലും നീ തടസ്സമാകരുതേ. അതാണ് മഹാന്മാർ പറഞ്ഞതിൻ്റെ താല്പര്യം. നീ മനുഷ്യന്മാർക്ക് നന്മ ചെയ്തിട്ടില്ലെങ്കിലും ഒരിക്കലും പോലും അവർക്ക് ഉപദ്രവ, അവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യം നീ ചെയ്യരുതേ എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചതിൻ്റെ താല്പര്യം. മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, മോനെ നിനക്ക് നോമ്പ് നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, പകൽ സമയത്ത് നിനക്ക് നോമ്പ് നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നീ നോമ്പ് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരുത്തൻ്റെ ഈ ഇറച്ചി തിന്നാൻ, മറ്റൊരുത്തൻ്റെ മാംസം തിന്നാൻ നീ പോകരുത്. വല്ലാത്തൊരു ചിന്തനീയമായ വാക്കാണ്. നമ്മുടെ സ്വഭാവം അതല്ലേ? നാം രാവിലെ എണീറ്റിട്ട്
വൈകും വരെ നമ്മുടെ ജീവിതമൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ സുബ്ഹാനല്ലാഹ് എത്ര ആൾക്കാരെ പൊറുത്തപ്പെടിക്കാൻ നാം ബാധ്യസ്ഥരായിട്ടുണ്ടാകും. അത്രമാത്രം ആൾക്കാരെ നാം നമ്മളെ മുമ്പിൽ നമ്മളെ കണ്ണിന് മുമ്പിൽ വരുന്ന എല്ലാ ഓരോരുത്തരെയും അവനിങ്ങനെ ചീത്ത പറയുകയും അവനെക്കുറിച്ച് വേണ്ടാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും ഗീബത്ത് വരികയും മറ്റുള്ളൊരാളോട് അവനെക്കുറിച്ച് പറയുകയും ഇങ്ങനെയുള്ളൊരു സ്വഭാവമാണ് നമ്മൾക്കുള്ളത്. അതാണ് മഹാന്മാർ പറഞ്ഞത്, മോനെ നീ നോമ്പ് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതിന്റെ അർത്ഥം ഒരാളെ നോമ്പ് നോക്കിയാൽ ഏതായാലും മാംസം കഴിക്കൂലല്ലോ, അപ്പൊ അതുകൊണ്ട് നീ മാംസം കഴിക്കരുത്. ഈ പറഞ്ഞതിന്റെ താല്പര്യം ഒരാള് നോമ്പ് നോറ്റാൽ ഒരിക്കലും പിന്നെ അവൻ പകൽ സമയത്ത് മാംസം കഴിക്കൂലല്ലോ. അപ്പോൾ നീ നോമ്പ് നോറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മനുഷ്യന്മാരെ മാംസം തിന്നാൻ പോകരുതേ എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. വളരെ ചിന്തനീയമായ വാക്കാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാം വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ അവസാനം പറഞ്ഞത്. നാം വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. നാം ഏത് സദസ്സിൽ പോവുകയാണെങ്കിൽ, ഏത് കൂട്ടുകാരുടെ കൂടെ നാം കൂടുകയാണെങ്കിൽ, ബജാറിലേക്ക് പോവുകയാണെങ്കിൽ, എവിടെയാണെങ്കിലും നമ്മുടെ സംസാരം നാം വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. ആരെ കുറിച്ചിട്ട് നമ്മൾക്ക് എന്തിനാ, ആരെന്ത് ചെയ്താലും ആരെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും നമ്മളോട് അള്ളാഹു നോക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു മലായിക്കത്തിന്റെ ജോലി നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടില്ലല്ലോ. അവൻ ദോഷം ചെയ്യുന്നുണ്ടോ, അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ, ഇവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ, അവനിക്കെന്ത് കുറവുണ്ട്, ഇവനിക്കെന്ത് കുറവുണ്ട്, അവൻ സ്വർഗത്തിലേക്ക് കടക്കുന്നവനാണോ, ഇവൻ നരകത്തിലേക്ക് കടക്കുന്നവനാണോ, അവന്റെ മക്കളിൽ നല്ലവരാണോ, അവന്റെ മക്കൾ നല്ലവരല്ലേ എന്നുള്ള ഈ ചിന്തകൾ, ഈ അന്വേഷണം, നമുക്ക് എന്താ ആവശ്യമുള്ളത്? നമ്മൾ നമ്മളെ കബറിലേക്ക് നമ്മളാണ് പോകേണ്ടത്. നമ്മൾ എൻ്റെ ജീവിതം ഒന്ന് നന്നായി കിട്ടിയാൽ എന്ന ചിന്തയിലല്ലേ പോകേണ്ടത്? ഞാൻ എത്ര മാത്രം നന്നായിട്ടുണ്ട്, എൻ്റെ ജീവിതം എത്രമാത്രം ശുദ്ധമായിട്ടുണ്ട്, എൻ്റെ മക്കൾ എത്രമാത്രം നന്നായിട്ടുണ്ട്, അങ്ങനെയല്ലേ ഞാൻ ചിന്തിക്കേണ്ടത്? മറ്റൊരുത്തനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് മറ്റുള്ളവരത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നതിന് എന്തോ ഒരു രസമാണ്, എന്തോ ഒരു സുഖമാണ്. മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാം, മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കുക, മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇങ്ങനെ മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ പറയുന്നതിന് കേൾക്കുക, ഇത് വല്ലാത്ത താല്പര്യം, വല്ലാത്ത സന്തോഷം കാണിക്കുന്നവരാണ് നമ്മൾ. ഇത് വല്ലാത്തൊരു ദുഷിച്ച സ്വഭാവമാണ്, ഒരിക്കലും പോലും നമ്മൾക്കുണ്ടാകരുത്. അപ്പോൾ മഹാന്മാർ പറഞ്ഞ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതിൽ വളരെ പ്രധാനപ്പെട്ട പറഞ്ഞ ഒരു മൂന്ന് കാര്യമാണ്. അതായത്, ഒരിക്കലും പോലും നിനക്ക് നന്മ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലും പോലും നിന്ന തിന്മ ചെയ്യാൻ പോകരുതേ. നന്മ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന തിന്മ ചെയ്യാൻ ഒരിക്കലും പോകരുതേ. രണ്ടാമത്തെ കാര്യം, മനുഷ്യന്മാർക്ക് നിനക്ക് മറ്റുള്ള ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നീ ബുദ്ധിമുട്ടാക്കാൻ പോകരുതേ. സഹായിക്കുന്നവനെ സഹായിക്കട്ടെ, നീ ആ ഭാഗത്തിലേക്ക് തന്നെ ചിന്തിക്കരുതേ. മൂന്നാമത്തെ ഒരു കാര്യമാണ്, നീ നോമ്പ് നോറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവന്റെ ഇറച്ചി തിന്നാൻ പോകരുതേ എന്ന് പറയപ്പെടുന്ന വളരെ പ്രധാനമായ, ചിന്തനീയമായ, വളരെ വിശാലമായി വിശദീകരിക്കേണ്ട ഒരു നല്ല ബാബുൽ ഹുക്കമാ പറഞ്ഞു തന്ന ഉപദേശമാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാർ നമ്മെ പഠിപ്പിച്ച വളരെ ചിന്തനീയമായ വാക്കുകളാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്, ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ പറഞ്ഞ ഉപദേശം നമ്മളെ ജീവിതത്തെ നല്ല നിലക്ക് കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവൻ പൊരുത്തപ്പെട്ട നല്ല മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.